ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് പെട്ടെന്ന് ഐസിങ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഒരു സ്പഞ്ച് എടുത്തിട്ട് അതിനെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പായിട്ട് കേക്ക് ബോർഡിൽ അല്പം വിപ്പിംഗ് ക്രീം തേച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെയറിനെ ഷുഗർ സിറപ്പ് വെച്ച് നന്നായി വെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. വിപ്പിംഗ് ക്രീം തേച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് തേച്ച് കൊടുത്തിട്ട് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം സെക്കൻഡ് ലെയറും തേർഡ് ലെയറും ഇതേ പ്രൊസീജിയർ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ത്രീ ലെയർ കേക്കും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിനെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചെടുത്തതിന് ശേഷം ഫൈനൽ കോട്ടിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വിപ്പിംഗ് ക്രീം കേക്കിന് മുകളിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കേക്കിനൊന്ന് ലെവൽ ചെയ്തെടുക്കാം. സൈഡ് ഭാഗത്തൊക്കെ ക്രംസ് കാണാനുണ്ടെന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് അവിടെയെല്ലാം ഒന്ന് ലെവൽ ചെയ്തിട്ട് കൊടുക്കണം. അടുത്തതായിട്ട് കേക്ക് ബോർഡിൽ എക്സസായി നിൽക്കുന്ന ക്രീമെല്ലാം നമുക്ക് ഒരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ട് റോസെറ്റ് നോസിൽ വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സ് കേക്കിന് മുകളിൽ ഡെക്കറേഷൻ പോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് റെഡി ആക്കിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.